വർഷങ്ങളോളം നമ്മൾ വർഷകാലം ആസ്വദിക്കുകയായിരുന്നു. കുളിരും ചൂടുമൊക്കെ മാറി മാറി വന്നപ്പോൾ കാലത്തെയും കാലക്കെടുതികളെയും ചുടുവാർത്തകൾ മാത്രമായി കണ്ട് നിശ്വസിച്ചു, പിന്നെ ആശ്വസിച്ചു. കാരണം പലപ്പോഴും പലരും അത്തരം കെണികളിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ കാലം തെറ്റിച്ചുകൊണ്ട്, കണക്കുകൂട്ടലുകളെ പിഴുതെറിഞ്ഞുകൊണ്ട് 2018 ആഗസ്റ്റ് 3-ാം വാരത്തെ മലവെള്ളപ്പാച്ചിൽ സകലതും തച്ചുടച്ചു, സകലരെയും തച്ചുടച്ചു. പരിമിതികൾ ഉണ്ടായെങ്കിലും പരമാവധി സർക്കാർ സംവിധാനങ്ങളും സർക്കാരിതര പ്രസ്ഥാനങ്ങളും സ്വതന്ത്ര സ്ഥാപനങ്ങളും ഒരേ കുടക്കീഴിൽ നിന്നതുകൊണ്ട് പരാധീനതകളെ കൈപ്പിടിയിലൊതുക്കാൻ സാധിച്ചു. മരണനിരക്ക് കുറഞ്ഞു. എങ്കിലും മുങ്ങിയതൊക്കെയും ജീവച്ഛവമായി നിന്നു. കാർഷിക ഗ്രാമമെന്ന പേരു തെളിയിച്ച കരുമാല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 20 വാർഡുകളിൽ 17 വാർഡും പൂർണ്ണമായി മലവെള്ളക്കെടുതിയിലേക്ക് ആഴ്ന്നുപോയി തിരിച്ചു വന്നപ്പോഴേക്കും സകലതും ചെളി നിറഞ്ഞ മണ്ണിന്റെ അവശിഷ്ടങ്ങളായി മാറി. എറണാകുളം ജില്ലയിലെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ച പറവൂർ താലൂക്കിൽപ്പെട്ടതാണ് കരുമാല്ലൂർ ഗ്രാമപഞ്ചായത്ത്. ഓരോ കുടുംബവും കാത്തുസൂക്ഷിച്ച തങ്ങളുടെ ഭൂമിയുടെയും വീടിന്റെയും സ്വന്തം ആധാരരേഖകൾ തന്നെയും തെളിമ നഷ്ടപ്പെട്ട് രേഖകളില്ലാതെ വെളിച്ചം കാത്ത് കണ്ണീർ നനഞ്ഞു കിടന്നു. ഭാഗികമായി കഷ്ടനഷ്ടങ്ങളിലേക്ക് വീണുപോയ മറ്റ് 3 വാർഡുകളുടെയും സ്ഥിതി ഇല്ലായ്മകളുടേതു തന്നെയായി. അവർ വിശ്വാസമർപ്പിച്ച കരുമാല്ലൂർ ഗ്രാമത്തിന്റെ പഞ്ചായത്ത് ലിഖിതങ്ങളും ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ, എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നറിയാതെ പകച്ചു നിന്നു. കരുമാല്ലൂരിന്റെ ഹൃദയഭൂമികയായ പറവൂർ ആലുവ റോഡിന്റെ ഭാഗങ്ങളൊക്കെയും വെള്ളത്തിനടിയിലായതും പുഴയുടെ വഴിമാറിയൊഴുകലിന്റെ അനന്തരഫലം. അപ്രതീക്ഷിതമായി കടന്നു വന്ന വെള്ളപ്പൊക്കത്തേക്കാൾ ഇനിയും തുടരേണ്ട മനുഷ്യന്റെ ജീവിതാവസ്ഥയ്ക്ക് കുത്തും കോമയും ഇട്ടുകൊണ്ടാണ് അതിവർഷം കേരളക്കരയുടെ 80% ബാക്കിയാക്കിയത്. കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ കരിമാല്ലൂർ ഒരു നെല്ലറയായിരുന്നു. വിശേഷം നശിച്ചു എന്ന് മാത്രമല്ല, 150 ഏക്കർ കൃഷിയാണ് നെല്ലും കവുങ്ങും വാഴയും ജാതിയും. കുന്നുകര ഏറ്റവും അധികം ദുരിതങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു സ്ഥലമാണ്. നിരവധി ആളുകൾ മരിച്ചു. കടുങ്ങല്ലൂർ 2 പേര് മരിച്ചു. നിരവധി നാശനഷ്ടങ്ങളുണ്ടായി. ആലങ്ങാട്, അതേപോലെ തന്നെ നമ്മുടെ മറ്റുള്ള ഈ നിയോജക മണ്ഡലത്തിലെ പ്രദേശം, ഏലൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ഫാക്ടറികളും മൂടിപ്പോയി. അവിടെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ പ്രാന്തപ്രദേശങ്ങൾ, താഴ്ന്ന പ്രദേശങ്ങളാണ് വെള്ളം കയറി. ആകെ ഈ നിയോജക മണ്ഡലം ഇനി നമുക്ക് പുനർനിർമ്മാണം പൂർത്തിയാക്കണമെങ്കിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും. പക്ഷേ ജനങ്ങളെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഏറ്റവും വലിയ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനരധിവാസ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ അവർക്ക് ഉള്ള സഹായങ്ങളും ഒക്കെ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്തൊരു ഘട്ടം എന്ന് പറഞ്ഞാൽ, 2ാം ഘട്ടം എന്ന് പറഞ്ഞാൽ, ഒരു പ്രളയം വന്നാൽ അതിനുശേഷം ഉണ്ടാകുന്ന കുറേ കലാമിറ്റികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യ പ്രശ്നമാണ്, രോഗങ്ങൾ. ഇപ്പോൾ തന്നെ നിരവധി രോഗങ്ങൾ കടന്നു വന്നിരിക്കുന്നു. എലിപ്പനി, ഡെങ്കിപ്പനി തുടങ്ങിയ പനികളും
അതുമായി ബന്ധപ്പെട്ട മാരകമായ അസുഖങ്ങളുമൊക്കെ കടന്നു വന്നിരിക്കുന്നു. അതിൽ ശ്രദ്ധയൂന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇനി അനിവാര്യമായിട്ടുള്ളത്. അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ജനപ്രതിനിധികൾ ഇക്കാര്യത്തിൽ വളരെ ബദ്ധശ്രദ്ധരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നാട്ടിൽ നിന്നും ഇന്ത്യ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ത്യക്ക് വെളിയിലുള്ള നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് സഹായം കിട്ടണം. എല്ലാവരുടെയും സഹായം കൊണ്ട് മാത്രമേ ഈ സംസ്ഥാനത്തെ പുനർനിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രകൃതിയുടെ പ്രതികാരമെന്നോ ദൈവനിന്ദയോടുള്ള സൂചനയെന്നോ മനുഷ്യരുടെ ചെയ്തികളെന്നോ നവമാധ്യമങ്ങൾ ട്രോളുകൾ സൃഷ്ടിക്കുമ്പോഴും ശിഥിലമായ ജീവിതം തിരിച്ചുപിടിക്കാൻ വെമ്പുന്നവർ പോലും ചേതനയേറ്റു പോകുന്നത് പതിവില്ലാത്ത കാഴ്ച. കേരളത്തിന്റെ ഡാമുകളിൽ നിറഞ്ഞുകൂടിയ വെള്ളത്തിന്റെ അളവോ സർക്കാർ ഇങ്ങനെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ അങ്ങനെ ആയേനെ എന്നൊക്കെ എഴുത്തും കുറിയും പ്രഖ്യാപിക്കുമ്പോൾ സംഭവിച്ചു പോയ യാഥാർത്ഥ്യത്തിന്റെ മറുഭാഗത്തേക്കാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. ദരിദ്രനും സമ്പന്നനും പണ്ഡിതനും പാമരനും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അകപ്പെട്ടു പോയപ്പോൾ ആദ്യം അമ്പരന്നു, പിന്നെ ആശ്വസിച്ചു. തുടർന്ന് മനുഷ്യ സഹജമായ തർക്കങ്ങൾ ഉടലെടുത്തു. ആവശ്യങ്ങൾ നിറവേറ്റാൻ കൈനീട്ടി നിന്നവരിൽ ചിലർ ആവശ്യങ്ങൾക്കുമപ്പുറം സ്വരൂപിച്ചു കൂട്ടാൻ സാഹസത്തിന് മുതിർന്ന ദയനീയ ചിത്രങ്ങൾ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ എന്ന ചൊല്ല് അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രകൃതി ദുരന്തം മുന്നിൽ വന്നപ്പോൾ ഒരുമിച്ച് കൂടിയവർ ഇപ്പോൾ വാശിയോടെയാണ് വഴിപിരിയുന്നത്. അത് അസ്വസ്ഥതാജനകവും. ഇപ്പോൾ നമുക്കറിയാം പെരിയാറ് ഏതാണ്ട് 12 കിലോമീറ്ററാണ് കരുമാല്ലൂർ ഗ്രാമപഞ്ചായത്തുമായി ചുറ്റപ്പെട്ട് പെരിയാറിൻ്റെ കൈവഴികളുള്ളത്. ആ 12 കിലോമീറ്റർ എളുപ്പത്തിൽ ഏറ്റവും താഴ്ന്ന പ്രദേശം എന്നുള്ള നിലയിൽ വളരെ പെട്ടെന്നാണ് ഇവിടെ ജലനിരപ്പ് ഉയർന്നതും ആളുകൾ അതിഭീതിദായകമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് മാറുകയും ചെയ്തു. ഇപ്പോൾ വെള്ളം ഇറങ്ങിയെങ്കിൽ പോലും വീടുകളിലേക്ക് തിരിച്ചു ചെല്ലാൻ കഴിയാത്ത നിലയിലേക്ക് ഉള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം വീടുകളിലേക്ക് ഉടനെ ഒന്നും പോകാൻ കഴിയാത്ത നിലയിലേക്കാണ്. കാരണം ഇതുവരെ അവർ സ്വരുക്കൂട്ടിയ സമ്പാദ്യവും അവരുടെ വീട്ടുപകരണങ്ങളും നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ ഭാഗമായിട്ട് ചെളി ഏതാണ്ട് മുട്ടോളം പൊക്കത്തിൽ ഓരോ കുടുംബങ്ങളിലേക്കും ചെളി അടിഞ്ഞുകൂടി. അത് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് തീരെ ദുസ്സഹമായിട്ടുള്ള നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരു കുടുംബത്തിൽ വീട്ടിലേക്ക് ചെളി അങ്ങനെയുള്ള കാര്യങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു കുടുംബത്തിനെ കൊണ്ട് മാത്രം നീക്കം ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. മറ്റ് സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ വിവിധ സാമൂഹ്യ സംഘടനകളെല്ലാം കൂടി ഈ ഒരു സാഹചര്യത്തിൽ പങ്കാളികളായെങ്കിൽ മാത്രമാണ് ഒരു ശുചിത്വപൂർണമായ ആരോഗ്യപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഇവരെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. മിതത്വം പാലിക്കാനും ക്യാമ്പ് വിട്ട് വീടുകളിലേക്ക് പോയവരെ തേടിച്ചെന്ന് സഹായിക്കാനുമാണ് തദ്ദേശ സ്ഥാപനങ്ങളും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും മുന്നിട്ടിറങ്ങേണ്ടത്. അല്ലെങ്കിൽ അവർ ഒന്നുമില്ലാത്തവരായി മാറുമെന്ന സത്യം വ്യക്തമാണ്. കരുമാല്ലൂർ പഞ്ചായത്തിൽ മാത്രമല്ല, മറ്റു പലയിടങ്ങളിലും സ്ഥിതി വിഭിന്നമല്ല. ക്യാമ്പുകളെ തന്നെ മെയിൻ സെന്ററുകളും സബ് സെന്ററുകളുമൊക്കെയായി തരം തിരിച്ചു വരുമ്പോഴേക്കും മെയിൻ സെന്ററുകൾ ദുരിതാശ്വാസ കിറ്റുകൾ പങ്കിട്ടെടുത്ത് സബ് സെന്ററുകളെ നോക്കി പല്ലിളിച്ചു കാട്ടും. ഡിവിഷനുകളല്ല, പകരം ക്യാമ്പിലേക്ക് വന്നവന്റെ അടുക്കിലേക്ക് ചെല്ലാനുള്ള ആർജവും സേവകരുമാണ് ഇനി കരുമാല്ലൂരിന്റെയും കേരളത്തിന്റെയും ആവശ്യം. ക്യാമ്പുകളെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരുപാട് സുമനസ്സുകളുടെ സഹായത്താൽ ഒട്ടനവധിയായിട്ടുള്ള സഹായങ്ങൾ എല്ലാ തലങ്ങളിലും എല്ലാ ക്യാമ്പുകളിലും എത്തുന്നുണ്ട്. പക്ഷേ അത് എല്ലാം ക്യാമ്പുകളിലേക്കാണ് എത്തുന്നത്. വീടുകളിൽ ഇപ്പോൾ നമുക്കറിയാം, ക്യാമ്പുകളിലെ പരിമിതമായിട്ടുള്ള സൗകര്യം മനസ്സിലാക്കിക്കൊണ്ട് ക്യാമ്പുകളിലേക്ക് വരാതിരുന്ന അനേകായിരം കുടുംബങ്ങൾ ഈ പഞ്ചായത്തിനകത്തുണ്ട്. പക്ഷേ അത്തരം ആളുകൾക്കൊന്നും ഇത്തരം സന്നദ്ധ സംഘടനകളുടെ സേവനം കിട്ടുന്നില്ല എന്നുള്ള ഗൗരവമായിട്ടുള്ളൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. സ്വാഭാവികമായും അത്തരം ആളുകൾക്ക് ആ സഹായം സന്നദ്ധ സംഘടനകളുടെയും വിവിധ ഏജൻസികളുടെയും സഹായം കിട്ടാതെ വരുമ്പോൾ
അവർ സ്വാഭാവികമായി തിരിയുന്നത് ജനപ്രതിനിധികളായിട്ടുള്ള നിലയിൽ ഞങ്ങളോടാണ്. അപ്പോൾ അത്തരക്കാരെ കൂടി ഇത്തരം സന്നദ്ധ സംഘടനകൾ പരിഗണിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഓരോ കുടുംബവും ക്യാമ്പുകളിൽ നിന്ന് തിരികെ പോകുമ്പോൾ അവർക്ക് ഒരു ശുചിത്വപൂർണമായ ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ പകർച്ചവ്യാധികൾ പകരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൗരവമായിട്ടുള്ള ഇടപെടൽ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. ചത്ത വളർത്തുമൃഗങ്ങളെയെല്ലാം തന്നെ നമ്മൾ സർക്കാർ സഹായത്തോടു കൂടി വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഇവിടെ നിന്ന് കയറ്റി അയക്കുകയും അവ മറവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും അത് പൂർണ്ണമായി എന്നൊരർത്ഥത്തിൽ നമുക്ക് അവകാശപ്പെടാൻ ഇത്തരം സംഗതികളെല്ലാം തന്നെ പകർച്ചവ്യാധികൾ വരുത്തുന്ന സംഗതിയാണ്. അപ്പോൾ പകർച്ചവ്യാധികളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് വളരെ പരമപ്രധാനമായിട്ടുള്ള സംഗതിയാണ്. ആരോഗ്യ സംവിധാനം വളരെ ഫലപ്രദമായി എല്ലാ ക്യാമ്പുകളിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി ഗൗരവമായിട്ടുള്ള നിലയിലേക്ക് ആരോഗ്യ സംവിധാനങ്ങളാകെ അത് സംസ്ഥാന ഗവൺമെന്റിന് മാത്രം പറ്റുന്ന ഒന്നല്ല. കാരണം 11 ജില്ലകളെ ആകെ ഈ ദുരന്തം ബാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ വിവിധ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരടക്കം കേരളത്തിലെ ഈ ദുരിതപൂർണമായിട്ടുള്ള സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു ആരോഗ്യ അന്തരീക്ഷം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ മറ്റുള്ള ആളുകൾ ചേർന്ന് നടത്തിയാൽ മാത്രമാണ് ഇന്നുള്ള ഈ ദുരന്തത്തിൽ നിന്ന് ഇപ്പോൾ എനിക്ക് അതിനകത്ത് പറയാനുള്ളത്, ഈ ദുരന്തം 25% കഴിഞ്ഞിട്ടുള്ളൂ. ഇനി വരാനിരിക്കുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. കാരണം ആരോഗ്യകരമായിട്ടുള്ളൊരു അന്തരീക്ഷം കെട്ടിപ്പടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അതൊന്നും ആറിയ കഞ്ഞിയായി പഴങ്കഞ്ഞിയായി മാറാതിരിക്കുകയും വേണം. കഴിഞ്ഞ 100 വർഷങ്ങളിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്ക ദുരന്തം നൽകിയ ദുരിതങ്ങൾക്കപ്പുറം ഏകാത്മകമായ മനസ്സുകളുടെ ഐക്യവും ഏറ്റവും അരികെ നമ്മൾ കണ്ടതാണ്. ക്യാമ്പുകളിലെ തറനിരപ്പുകളിൽ വ്യത്യസ്ത ചിന്തകൾക്കും പ്രവർത്തനങ്ങൾക്കും അതീതരായി ഒരുമിച്ച് നിന്നപ്പോൾ കേരളം ആശ്വസിച്ച പോലെ ഇനിയും പുരോഗമന പ്രവർത്തികളിൽ കൈചേർത്ത് നിൽക്കുകയാണ് വേണ്ടത്. പള്ളി ആയതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വെള്ളവും കറണ്ടും അവർക്ക് ലഭ്യമായിരുന്നു. പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നില്ല. കാരണം കറണ്ട് ലഭിക്കുന്ന ജനറേറ്റർ വഴി വെള്ളം ഇവിടെ കുറച്ച് സ്റ്റോറേജ് സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളത് കൊണ്ട് വെള്ളവും ഇതും സാധിച്ചു. ഭക്ഷണം ഇവിടെയുള്ള ആളുകളുടെയൊക്കെ തന്നെ പല വീടുകളിലൊക്കെ ഉണ്ടായ പച്ചക്കായ, കിഴങ്ങ്, അരി ഇതൊക്കെ സ്വരൂപിച്ചായിരുന്നു. ഗവൺമെന്റിന്റെ സഹായങ്ങളും അതിനോട് തുടർന്നുണ്ടായിരുന്നു. വളരെ നല്ലൊരു രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാനായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ആരെയും പഴിക്കാനല്ല, പഴികൾ കേൾക്കാതിരിക്കാനാണ് ഭരണകൂടവും പ്രവർത്തകരും മുന്നിട്ട് നിൽക്കേണ്ടത്. സംഭവിച്ചു പോയ മഹാദുരന്തത്തെ വസ്തുനിഷ്ഠമായും ശാസ്ത്രീയമായും പഠിച്ചുകൊണ്ട് ഉത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. പ്രളയത്തിനു ശേഷം അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനും വീടുകളിലും പറമ്പുകളിലും കുമിഞ്ഞുകൂടിയ ചെളിയും അവശിഷ്ടങ്ങളും കൃത്യമായി സംസ്കരിക്കാനും നമുക്ക് കഴിയണം. പരിസര മലിനീകരണവും പുതുപേരുകളിൽ കേരളത്തെ ആക്രമിക്കുന്ന മാരക രോഗങ്ങളുമാണ് തുടർന്നു വരാനിരിക്കുന്ന ദുരന്തമെന്ന് ഓർമ്മിച്ചുകൊണ്ട് മാലിന്യ സംസ്കരണം ശാസ്ത്രീയമാക്കണം. കുടിവെള്ളം ശുദ്ധീകരിക്കണം. ആരോഗ്യ പ്രവർത്തകർ ആവശ്യം വേണ്ടുന്ന മരുന്നുകൾ എത്തിക്കണം. തുടർ ചികിത്സകൾ നൽകണം. 1-2 ദിവസത്തെ തിടുക്കപ്പെട്ടുള്ള ചിട്ടപ്പെടുത്തലുകളോടെ നഷ്ടമായതൊന്നും തിരിച്ചെടുക്കാനാവില്ല എന്ന ചിന്ത മറന്നു പോകാതിരിക്കുന്നത് ഉചിതമാണ്. കാരണം എല്ലാം പെട്ടെന്ന് ശരിപ്പെടുത്താമെന്ന് വ്യാമോഹിക്കുമ്പോൾ നിരാശയും അതിലേറെ മാനസിക പിരിമുറുക്കവും മറ്റു പ്രതിസന്ധികളും ഉടലെടുക്കാനാണ് കൂടുതലും സാധ്യത. റെസ്ക്യൂവും ഷെൽട്ടറും കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യം നമുക്ക് വേണ്ടത് ക്ലീനിങ് ആൻഡ് സാനിറ്റൈസേഷൻ ആണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് 61 വോളണ്ടിയേഴ്സിനെ ഇറക്കിയത് ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ സഹായത്തോടെയും അതുപോലെ ട്രെയിൻഡ് ആയിട്ടുള്ള വോളണ്ടിയേഴ്സാണ് ഇന്ന് വന്നിരിക്കുന്നത്. 10 പേരുടെ യൂണിറ്റാണ് ഓരോ വീടുകളും സാനിറ്റൈസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ എടുക്കുന്ന ജോലിയിലാണ് ഏർപ്പെടുന്നത്. ഇതാണ് ഇപ്പോൾ ഏറ്റവും ഇമ്മീഡിയറ്റ് വേണ്ടത്. എല്ലാം ക്ലോറിനേറ്റ് ചെയ്യണം, സാനിറ്റൈസ് ചെയ്യണം. ഇതിപ്പോൾ നമ്മുടെ ഹെൽത്തായിട്ട് ബന്ധപ്പെട്ട് അതിലും കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് സഹിക്കാൻ പോണത് കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമാണ്. കാരണം ഒരു കുട്ടി തിരിച്ചു പോകുമ്പോൾ അവന് പുസ്തകമില്ല, കളിപ്പാട്ടമില്ല. അപ്പോൾ അത് വലിയ ട്രോമ ആണ് അതിനെ പറയണം. സൈക്കോളജിയിൽ അതിന് PTSD എന്ന് പറയും. PTSD, പോസ്റ്റ് ട്രോമ സ്ട്രെസ് ഡിസോർഡേഴ്സ്
ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഈ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയയാണ്. കാരണം കംപ്ലീറ്റ് ഡിസ്പ്ലേസ്മെന്റ് ആണ്. അപ്പോൾ ഇതിനുശേഷം മൂന്നാമത്തെ ഒരു ലെവല് നമുക്ക് വേണ്ടത് ഈ കുട്ടികളെയും സ്ത്രീകളും ഗർഭിണികളും പ്രായമുള്ളവർ ഇവരെല്ലാം ഗ്രൂപ്പിൽ കൊണ്ടുവരാനും അവര് ഇത് പറഞ്ഞ് തെറാപ്പിയിലൂടെ പുറത്തേക്ക് വരാനും. ഭൂരിഭാഗം പേരും ഒരാഴ്ച തൊട്ട് 20 ദിവസം കൊണ്ട് റിക്കവർ ആവും. അപ്പോൾ പ്രത്യേകിച്ച് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒരു ടീമിനെ തന്നെ ഞങ്ങൾ ഫോം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ക്ലീനിങ്ങും സാനിറ്റൈസേഷനും കഴിഞ്ഞാൽ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് നൽകുന്ന ടീമായിരിക്കും മൂന്നാമത്തെ ട്രിപ്പിൽ ഇവിടെ സഹായിക്കാൻ വരുന്നത്. കൂടാതെ സ്പെഷ്യലൈസ്ഡ് ഹെൽപ്പുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സേവനവും ഞങ്ങൾ നൽകുന്നുണ്ട്. ക്ഷമയോടെ എല്ലാം തുടങ്ങേണ്ടിയിരിക്കുന്നു, നേടേണ്ടിയിരിക്കുന്നു. അനുദിന തൊഴിലുകളാലും അസ്ഥിരമായ ജോലി സാധ്യതകളാലും ഓരോ ദിവസവും കഷ്ടിച്ചു തള്ളി നീക്കുന്ന മലയാളിയുടെ നെഞ്ചിലേക്ക് കോരിയിട്ട കനലാണ് ശരിക്കും ഈ വെള്ളപ്പൊക്കം. എരിയുന്നവർ കരിഞ്ഞു വീഴാതിരിക്കാൻ സാധ്യമായതെന്തും ഏറ്റവും വേഗത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നിർവഹിച്ചേ മതിയാകൂ. അപ്പോൾ ഞങ്ങൾക്കാരുണ്ട് എന്ന ചോദ്യവും മറുചോദ്യമായി വന്നേക്കാം. ശരിയാണ്, അതും അംഗീകരിക്കണം. നമുക്ക് ഒന്നിച്ചു മുന്നേറാൻ ചില വിട്ടുവീഴ്ചകൾ ചെയ്തേ പറ്റൂ. എന്തെന്നാൽ സർക്കാർ രേഖകളും പുനരധിവാസ ക്രമീകരണങ്ങളും ആ സ്ഥാപനത്തിന് പുറത്തു നിൽക്കുന്ന ബഹുഭൂരിപക്ഷത്തിനും ചെയ്യാനാവുകയുമില്ലല്ലോ. അപ്പോൾ താൽക്കാലികമായ സംവിധാനങ്ങൾ, തൊഴിലാളികൾ ഉണ്ടായേ തീരൂ. ഇനി വരുന്ന ആഴ്ചകളും മാസങ്ങളും നമുക്ക് നമ്മുടെ പഞ്ചായത്തിനെ ഒരുക്കിയെടുക്കാൻ വിനിയോഗിച്ചേ മതിയാകൂ. കരുമാല്ലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ദുരന്ത മേഖലയിൽ ഏറ്റവും സഹായകമായത് കരുമാല്ലൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ യഥാസമയത്തെ ഇടപെടൽ കൂടിയാണ്. നമ്മളുടെ ബാങ്കിന്റെ ഫസ്റ്റ് ഫ്ലോർ മൊത്തമായിട്ട് മുങ്ങിപ്പോകാനുണ്ടായി. ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുമ്പോൾ നമ്മളുടെ സൂപ്പർ മാർക്കറ്റ്, നീതി മെഡിക്കൽസ്, വളം ഡിപ്പോ, ഇത്തരം സാധനങ്ങൾ ബാങ്ക് മൊത്തത്തിൽ മുങ്ങിപ്പോയ ഒരവസ്ഥയാണ് നമുക്ക് ഉണ്ടായിരുന്നത്. ഏതാണ്ട് 80 ലക്ഷം രൂപയോളമാണ് ബാങ്കിന് വന്നിട്ട് നഷ്ടം, ബാങ്കിന് മാത്രം. ഇതിനിടയ്ക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എടുത്തു കൊടുക്കാവുന്ന നമ്മളുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഈ വെള്ളം കയറുന്നതിന് മുമ്പ് ഉപയോഗിക്കാവുന്ന പരമാവധി ഈ സാധനങ്ങൾ, നമ്മുടെ ഫുഡ് ഐറ്റംസും ഈ അരി സാമാനങ്ങൾ പോലുള്ള പലവ്യഞ്ജനങ്ങൾ പോലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ക്യാമ്പിലേക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു. അതേപോലെ നമ്മളുടെ സ്റ്റോർ 2 എന്ന് പറയുന്ന മലക്കപ്പിടിയിലാണ്. അവിടെ വെള്ളം കയറാത്ത സ്ഥലമായി രക്ഷപ്പെട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്ന എനിക്ക് തന്നെ ഒരു 5-6 ലക്ഷം രൂപയുടെ സാധനങ്ങൾ മൊത്തം നമുക്ക് ഈ പറഞ്ഞ പല ആവശ്യങ്ങൾക്കായിട്ട് ക്യാമ്പിലേക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇപ്പം ചെയ്തൊരു കാര്യം. പിന്നെ നമ്മുടെ ബാങ്കിന്റെ വണ്ടി ഈ ഏതാവശ്യത്തിനും ആൾക്കാരെ ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ കൊണ്ടുവരാനായിട്ട് ബാങ്ക് ഡ്രൈവറും ഉദയനും അവരും ഇങ്ങനെ വട്ടം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയം ഇങ്ങനെ റൊട്ടേഷൻ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന മാതിരി തന്നെ എന്ന് പറയാം. നമ്മൾ ഏത് സമയം ആൾക്കാരെ കയറ്റി ഇറക്കി കൊണ്ടുവരുമായിരുന്നു. വീടും കുടിയുമൊക്കെ ഉപേക്ഷിച്ചവർക്ക് വിവിധ ക്യാമ്പുകൾ അഭയസ്ഥാനമൊരുക്കിയപ്പോൾ അവിടേക്കെല്ലാം അരി ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ എത്തിക്കാൻ സാധിച്ചത് ബാങ്കിന് അഭിമാനകരവുമാണ്. പുനരധിവാസ പുനർനിർമ്മാണ ഫണ്ട് സ്വരൂപിക്കപ്പെടുമ്പോൾ അത് കൃത്യമായി എത്താനുള്ള മാർഗവും വേഗം കണ്ടെത്തിയേ മതിയാകൂ. സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും കരുമാല്ലൂർ പഞ്ചായത്തിലെ ജനകീയ ബാങ്ക് ദീർഘസമയത്ത് ഇടപെട്ട പോലെ തുടർന്നും ഗ്രാമീണരെ കൈപിടിച്ചു നിർത്താൻ ചിട്ടകളിലും ശീലങ്ങളിലും മാറ്റം വരുത്തണം. കാർഷിക കടങ്ങളും മറ്റ് വായ്പാ ബാധ്യതകളും ഇരക്കി പോകാതിരിക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബാങ്ക് എപ്പോഴും ജനങ്ങളുടെ കൂടെ, ഇന്നത്തെ പ്രതിസന്ധികളാണ് ബാങ്ക് ജനങ്ങളുടെ കൂടെ ഇപ്പോഴും. അത് സെക്രട്ടറിയുടെ 25-24-25 സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായതുകൊണ്ടാണ് 3-4 വർഷമൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ ചെയ്യുന്നത്. ആ ഒഴിവ് അതിന് സ്വന്തം സുഖം അനുഭവിക്കാൻ അതിൻ്റെ ബാങ്കിൻ്റെ ജീവനക്കാർ നോക്കുന്നതാണ്. അതുകൊണ്ടാണ് 2 ദിവസത്തെ ഒഴിവ്. ബാക്കി ജനങ്ങൾക്ക് വേണ്ടി ആ എല്ലാ ഒഴിവ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഞങ്ങൾ ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോകും എന്നുള്ളത് ഉറപ്പാണ്. പോയിരിക്കും. തിരിച്ചുപിടിക്കാൻ ഏറെയുണ്ടെങ്കിലും അവരെ ഇടയ്ക്ക് വെച്ച് ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ഈ ദുരിതം ഇടയാക്കരുത്. എല്ലാം നമുക്ക് തിരികെ എത്തിക്കാം എന്നാശ്വസിപ്പിക്കുമ്പോൾ ധനകാര്യ സ്ഥാപനങ്ങൾ സഹായകമായി മാറണം. ഇടക്കാല വായ്പകൾ അനുവദിക്കണം. അതിന്
ഏറ്റവും എളുപ്പമായ മാനദണ്ഡങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇന്നത്തെ ഈ ബാക്കി ലോൺ അടയ്ക്കുന്ന കാര്യം അല്ലെങ്കിൽ ഇതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മേലിൽ ബോർഡ് മെമ്പറും സർക്കാരും തീരുമാനിക്കുന്നതനുസരിച്ച് നമുക്ക് തീരുമാനിക്കാൻ പറ്റുമല്ലോ. എന്നുവെച്ചാൽ ഓട്ടോമാറ്റിക്കലി ഇപ്പം നമ്മൾ ഇപ്പം പറയുകയാണെങ്കിൽ ഒരു 80 ലക്ഷം 85 ലക്ഷം രൂപ ദുരിതാശ്വാസ കൊടുത്തത് ഉൾപ്പെടെ നമുക്ക് നഷ്ടം വന്നുകൊണ്ട് ഇനി അതിൻ്റെ കൂടെ എന്തൊക്കെ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് അത് ഓരോന്നും അതിൻ്റെ ഓരോരുത്തർക്ക് കാറ്റഗറി തിരിച്ച് നമുക്ക് ചെയ്യാനേ നമുക്ക് സാധിക്കുള്ളൂ. ദുരന്തത്തെക്കുറിച്ചുള്ള ആവർത്തിച്ചുള്ള ഓർമ്മകൾ, നഷ്ടങ്ങളുടെ കണക്ക്, ഇവയൊക്കെ സൃഷ്ടിക്കുന്ന ഭയവും നിസ്സഹായതയും വിഷാദവും നിയന്ത്രിക്കാനാവാത്ത ആദിയും മനസ്സുകളെ അഥവാ മനുഷ്യരെ മരണക്കയത്തിലേക്ക് തള്ളിവിടും. കാർഷിക മേഖലയാൽ സമ്പന്നമായ കരുമാല്ലൂർ പഞ്ചായത്തിലെ ഓരോ വ്യക്തിയുടെയും പോക്കറ്റിലെ സമ്പാദ്യമാണ് മലവെള്ളപ്പാച്ചിൽ അപഹരിച്ചത്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അടിസ്ഥാന രേഖകൾ നഷ്ടപ്പെട്ട് ദുരിതത്തിലാവുന്നവർക്ക് സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു അഫിഡവിറ്റോടുകൂടി വില്ലേജ് ഓഫീസിൽ അപേക്ഷ തന്നാൽ പകർപ്പ് സൗജന്യമായി അനുവദിക്കുന്നതിനുള്ള തീരുമാനം ഗവൺമെന്റ് തലത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ ചെയ്തത്. ശരിയായ നടപടികളിലൂടെ മാത്രമേ മനസ്സ് നഷ്ടപ്പെട്ടവരെ, സമ്പാദ്യം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനാവും. സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾ വിലയിരുത്തുന്ന റിപ്പോർട്ടുകൾ എളുപ്പം രൂപപ്പെടുത്തിയെടുക്കണം. പഞ്ചായത്ത് രേഖകൾ തന്നെ നഷ്ടമായ കരുമാല്ലൂർ പഞ്ചായത്തിനും എമർജൻസി ഓപ്പറേഷൻ കൂടിയേ തീരൂ. അല്ലെങ്കിൽ തണുത്തു വിറങ്ങലിച്ച് ചെളി മൂടിയ നിലയിലും സാധാരണക്കാരൻ്റെ ആധാര രേഖകൾ റെഡ് റിബണുകൾക്കുള്ളിൽ ഇനിയും അഴിയാതെ കിടക്കും. നഷ്ടങ്ങൾ എന്നും നഷ്ടങ്ങൾ തന്നെയാണ്. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും വ്യക്തികൾ തയ്യാറാകണമെങ്കിൽ അവരുടെ കുടുംബത്തോടൊപ്പം നിൽക്കാൻ സംഘടനകൾ ഒത്തുചേരണം, തദ്ദേശ സ്ഥാപനങ്ങൾ ഒത്തുചേരണം, ധനകാര്യ സ്ഥാപനങ്ങൾ ഒത്തുചേരണം. അല്ലെങ്കിൽ മഹാപ്രളയത്തിൽ കാണിച്ചുകൂട്ടിയ ആരംഭശൂരത്വത്തിനപ്പുറം മറ്റൊരു സഹായവും ഈ നാടിനും നാട്ടാർക്കും കിട്ടാതെ വരും. ധനകാര്യ സ്ഥാപനങ്ങൾ പാവപ്പെട്ടവന്റെ വഴിമാറി നടക്കാൻ തുടങ്ങിയാൽ പ്രളയവും പ്രഹസനമാകും. അടിഞ്ഞുകൂടിയ അവശിഷ്ടങ്ങളിൽ കളിപ്പാട്ടങ്ങൾ പോലെ കുടുംബങ്ങൾ അനാഥരാകും. അതല്ല കരുമാല്ലൂർ ഗ്രാമപഞ്ചായത്തിനും കേരളത്തിനും വേണ്ടത്. ഇതൊരു പുതുജന്മമാകണം. ഒപ്പമുണ്ടാകണം എല്ലാവരും. എങ്കിലേ കേരളം നമ്മുടെ സ്വന്തമാകൂ.